എരുമേലി കണമലയിൽ കാട്ടുപോത്തിനെ വിടിവിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കെ സി ബി സിയുടെ നിലപാടിനെ മുറിച്ച് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ. കെ സി ബി സിയുടെ നിലപാട് അല്പം പ്രകോപനപരമാണെന്ന് വനംമന്ത്രി പറയുന്നു. ചില സംഘടനകൾ ക്രൂരമായ നിലപാട് സ്വീകരിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. മൃതദേഹം വെച്ചുള്ള വിലപേശൽ തന്ത്രങ്ങളിൽ നിന്ന് സംഘടനകൾ പിന്മാറണമെന്ന് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ അഭ്യർത്ഥിച്ചു. ബഹുമാനപ്പെട്ട പിന്നെ മതമേലധ്യക്ഷന്മാർ, പ്രത്യേകിച്ചും കെ സി ബി സിയെ പോലുള്ള സംഘടനകൾ, അവരോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, അവർ വളരെ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സംഘടനയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അവർ എല്ലാ കാലത്തും പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത് ശാന്തയോ സമാധാനത്തോടുകൂടി പക്വതയോടുകൂടിയ തീരുമാനങ്ങളാണ് അവരെടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവർ സ്വീകരിച്ച നിലപാട് വാർത്തകൾ കേട്ടതിനനുസരിച്ചാണെങ്കിൽ അത് ആ പാരമ്പര്യത്തിന് ചേരുന്നതാണോ എന്ന് അവർ ദയവായി ആലോചിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി നാം കാണുന്നത് എന്താണ്? വിലപേശുകയാണ്. മരിച്ചുപോയ വേദനയിൽ കഴിയുന്ന കുടുംബാംഗങ്ങളെയും മരിച്ചുപോയ മൃതദേഹത്തെയും അവഹേളിക്കുന്ന വിധത്തിലുള്ള ക്രൂരമായ നിലപാടാണ് ചില സംഘടനകളും ചില ആളുകളും സ്വീകരിച്ചിട്ടുള്ളത്. കാട്ടുപോത്ത് ആ കുടുംബത്തിനോട് കാണിച്ചിട്ടുള്ള ക്രൂരത പോലെ തന്നെ മറ്റൊരു ക്രൂരതയാണ് അവരുടെ ഉറ്റവരുടെ മൃതദേഹം വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന സമരങ്ങൾ. കൂടുതൽ വിശദാംശങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. അഭിജിത്ത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? വനംമന്ത്രിക്ക് അതിനകത്തൊരു അമർഷമുണ്ട്. മാത്രമല്ല, ഈ ഇത്തരം സന്ദർഭങ്ങളിൽ സമുദായങ്ങളും മതങ്ങളും ഒക്കെ തന്നെ പ്രകോപനം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു പിൻവാങ്ങിയാണ് വേണ്ടത്. എന്തൊക്കെയാണ് പറഞ്ഞത്? ഗുഡ് മോർണിംഗ് എസ് കെ എൻ. ഈ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇത്തരം കാര്യങ്ങളെ ഗൗരവമായി കാണുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനം ഇന്നലെയാണ് കെ സി ബി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഫലപ്രദമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. തുടർച്ചയായി ആനയും കാട്ടുപോത്തും കാട്ടുപന്നിയും അടക്കമുള്ള വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇതിനെ തടയിടാൻ വന്യജീവികളെ പരിപാലിക്കുന്നതിന് സമാനമായ രീതിയിൽ ജനങ്ങളെയും പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കൃത്യമായ രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇന്നലെ കെ സി ബി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെയാണ്, അല്ലെങ്കിൽ ഈ ഒരു നിലപാടിനെതിരെയാണ് ഇപ്പോൾ വനംമന്ത്രി എ കെ ശശീന്ദ്രൻ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മതമേലധ്യക്ഷന്മാർ കുറച്ചുകൂടി സമചിത്തതയോടെ അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം. കെ സി ബി സി അടക്കമുള്ള സമുദായങ്ങൾക്ക് അല്ലെങ്കിൽ കെ സി ബി സി അടക്കമുള്ള സംഘടനകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരം വിഷയങ്ങളിൽ സ്വീകരിച്ചു വന്നിരുന്ന ഒരു നിലപാടുണ്ട്, ആ ഒരു പാരമ്പര്യമുണ്ട്. ഇത്തരം നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് നിലവിൽ കെ സി ബി സി അടക്കം സ്വീകരിച്ചിരിക്കുന്നത് എന്ന ഒരു മറുപടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാമർശമാണ് നിലവിൽ വനംമന്ത്രി എ കെ ശശീന്ദ്രൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് ശരിയാണോ അല്ലെങ്കിൽ ഇത് ഉചിതമാണോ എന്ന തരത്തിലുള്ള ഒരു കാര്യം കെ സി ബി സി ചിന്തിക്കണം എന്നാണ് എ കെ ശശീന്ദ്രൻ പറയുന്നത്. ഇത്തരം ഘട്ടങ്ങളിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കുകയല്ല വേണ്ടത്, മറിച്ച് കൃത്യമായ രീതിയിൽ സമചിത്തതയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഏത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന തരത്തിലുള്ള ഒരു നിലപാടായിരിക്കണം ഈ കെ സി ബി സി അടക്കമുള്ള മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് എന്നാണ് എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ എരുമേലിയിലടക്കം ഈ കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളുമായി ചിലർ പ്രതിഷേധിക്കുന്നു, ചില സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകുന്നു. ഇത് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ളതാണ്. ഇത് ഒരു വിലപേശൽ തന്ത്രമാണ് എന്ന തലത്തിൽ കൃത്യമായി അതിനെതിരെയും ഈ ഒരു പ്രതിഷേധങ്ങൾക്കെതിരെയും വനംമന്ത്രി എ കെ ശശീന്ദ്രൻ തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. അതായത്, ഇത്തരത്തിലുള്ള വിലപേശൽ തന്ത്രങ്ങളല്ല ഈ ഒരു ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ളത്, അത് ഈ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കറിയാം. എന്നാൽ ചില സംഘടനകൾ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് സർക്കാരിനെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ് എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ വനംമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഈ ഒരു കാട്ടുപോത്തിൻ്റെ ആക്രമണം ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ മേഖലയിൽ നിന്നുള്ളവരും കൃത്യമായ രീതിയിൽ ഇടപെടണം, അതിനോട് ആ ഒരു രീതിയിൽ പ്രതികരിക്കണം എന്ന ഒരു നിലപാടാണ് നിലവിൽ വനംമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. എസ് കെ, ഓക്കെ, താങ്ക് യു അഭിജിത്ത്.